ഒരു വാട്ടർ ഹീറ്റർ വാങ്ങാനായിട്ട് നമ്മളൊരു കടയിലേക്ക് ചെല്ലുമ്പോൾ പല തരത്തിലുള്ള പല കമ്പനികളുടെ വാട്ടർ ഹീറ്ററുകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ വീഗാർഡിൻ്റെ വാട്ടർ ഹീറ്ററുകളും നമുക്ക് അവിടെ ഉണ്ടാകും. ആ മോഡൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെബിൾ എന്ന് പറയുന്ന മോഡലും സ്പ്രിൻ ഹോട്ട് എന്ന് പറയുന്ന മോഡലുമാണ് സാധാരണയായിട്ട് നമുക്ക് ഓഫ്ലൈനിൽ കടകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് മോഡൽ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു സ്പ്രിൻ ഹോട്ടിനേക്കാളും 1000-1500 രൂപ കൂടുതലാണ് എപ്പോഴും പെബിളിന് വരുന്നത്. ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഈ 1000-1500 രൂപ എന്ത് പ്രത്യേകതയാണ് ഈ ഒരു പെബിൾ എന്ന് പറയുന്ന മോഡലിനുള്ളത്? ഈ രണ്ട് മോഡലിൽ ഏറ്റവും നല്ല മോഡൽ ഏതാണ്? ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോണത്. ഒരു ലിറ്റർ മുതൽ നമുക്ക് 35 ലിറ്റർ വരെയാണ് സ്പ്രിൻ ഹോട്ട് എന്ന് പറയുന്ന മോഡൽസ് അല്ലെങ്കിൽ സ്പ്രിൻ ഹോട്ട് പ്ലസ് എന്ന് പറയുന്ന മോഡൽസ് വരുന്നത്. 3 ലിറ്റർ മുതൽ 25 ലിറ്റർ വരെയാണ് പെബിൾ എന്ന് പറയുന്ന മോഡൽസ് വരുന്നത്. 6 ലിറ്റർ വരുന്ന ഒരു സ്പ്രിൻ ഹോട്ട് ഈ ഒരു മോഡലിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് 7500 രൂപയും 6 ലിറ്റർ വരുന്ന ഒരു പെബിളിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് 8500 രൂപയാണ്. ഏകദേശം മാർക്കറ്റ് പ്രൈസ് ആണ് പറഞ്ഞത്. ഇനി ഇത് തമ്മിലുള്ള വ്യത്യാസം, ഈ ഒരു പ്രൈസിൽ വരുന്ന വ്യത്യാസം അല്ലെങ്കിൽ ഈ ഒരു പെബിളിന് പ്രൈസിങ് കൂടുതൽ വരാനുള്ള കാരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പറയാനുള്ളത് കാണാനുള്ള ഭംഗി. ഈ ഒരു സ്പ്രിൻ ഹോട്ടിനേക്കാളും കാണാൻ കുറച്ചും കൂടി ഭംഗിയാണ് ഈ ഒരു പെബിൾ എന്ന് പറയുന്ന മോഡൽ. നിങ്ങൾക്കത് കാഴ്ചയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. രണ്ടാമതായിട്ട് അതിൻ്റെ വാറണ്ടി. ഈ ഒരു പെബിൾ എന്ന് പറയുന്ന മോഡലിന് 2 വർഷം ഫുൾ കവർ വാറണ്ടിയും 7 വർഷം ഇന്നർ ടാങ്കിന് വാറണ്ടിയും 4 വർഷം അതിൻ്റെ ഹീറ്റിംഗ് എലമെൻറ്റിനും കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മോഡലിൻ്റെ 6 ലിറ്റർ മുതൽ മുകളിലേക്കുള്ള മോഡലിൻ്റെ വാറണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ താഴത്തേക്ക് 3 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വാറണ്ടി ടാങ്ക് വാറണ്ടി വരുന്നത് 5 വർഷം ഒരിക്കുള്ളൂ. ഇനി സ്പ്രിൻ ഹോട്ടിൻ്റെ വാറണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 വർഷം ഫുൾ കവർ വാറണ്ടിയും 5 വർഷമാണ് അതിൻ്റെ ഇന്നർ ടാങ്കിന് വാറണ്ടിയും വരുന്നത്. ഇനി ഈ ഒരു മോഡലിൻ്റെ 1 ലിറ്ററിൻ്റെയും 3 ലിറ്ററിൻ്റെയും നോക്കുകയാണെങ്കിൽ 2 വർഷം മാത്രമാണ് ഫുൾ കവർ വാറണ്ടി വരുന്നത്. വാറണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെബിൾ എന്ന് പറയുന്ന മോഡലിന് കൂടുതലായിരിക്കും വരുന്നത്. പെബിളിൻ്റെ 6 ലിറ്റർ മുതൽ മുകളിലേക്കുള്ള എല്ലാ മോഡൽസിൻ്റെയും ഇൻസ്റ്റലേഷൻ സെറ്റിംഗ് കമ്പനി ഫ്രീ ആയിട്ട് നമുക്കത് ചെയ്തു തരും. അതുപോലെ തന്നെ 6 ലിറ്റർ മുതൽ മുകളിലേക്കുള്ള എല്ലാ പെബിൾ വാട്ടർ ഹീറ്ററിൻ്റെയും ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു കളർ പാനൽ നമ്മുടെ ബാത്റൂമിൻ്റെ കളറിന് മാച്ച് ആവുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ ഒരു വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്യാൻ വന്ന ടെക്നീഷ്യൻ്റെ കയ്യിൽ ആ പാനൽസ് ഉണ്ടാവും. നമുക്ക് ഏതാണ് കളർ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂമിന് മാച്ച് ആവുന്ന രീതിയിൽ നമുക്കത് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ 6 ലിറ്റർ മുതൽ മുകളിലേക്കുള്ള എല്ലാ പെബിൾ മോഡൽസിൻ്റെയും ഫ്രണ്ടിലായിട്ട് നമുക്കൊരു നോബ് കാണാൻ സാധിക്കും. ടെമ്പറേച്ചർ കൂട്ടാനും കുറയ്ക്കാനും വരുന്ന നോബാണ്. ഇനി സ്പ്രിൻ ഹോട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു നോർമൽ ടൈപ്പ് ആയിരിക്കും വരുന്നത്. അതുപോലെ നമുക്കിതിൽ ടെമ്പറേച്ചർ കൂട്ടാനോ കുറയ്ക്കാനോ ഉള്ള നോബൊന്നും നമുക്കിതിൽ കാണാൻ സാധിക്കില്ല. ഇനി ഇന്നർ ടാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്ടർ ഹീറ്ററിൻ്റെ ഉള്ളിലുള്ള ടാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കമ്പനികളുടെയും വരുന്നത് സ്റ്റീൽ ടാങ്ക് ആയിരിക്കും. ഓരോ കമ്പനികളുടെ ആ ഒരു സ്റ്റീൽ ടാങ്കിൻ്റെ ക്വാളിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം. പെബിൾ എന്ന് പറയുന്ന മോഡൽസിൻ്റെ ഇന്നർ ടാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ MS ആയിരിക്കും വരുന്നത്. മൈൽഡ് സ്റ്റീലായിരിക്കും വരുന്നത്. ആ ടാങ്കിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ട് തന്നെ എപ്പക് എന്ന് പറയുന്ന ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ടാകും. ആ ഒരു കോട്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ വെള്ളവും ടാങ്കായിട്ട് ടച്ച് ആവില്ല. ഈ വെള്ളത്തിൻ്റെയും ടാങ്കിൻ്റെയും നടുക്കായിട്ട് നമുക്ക് ആ ഒരു കോട്ടിങ് ഉണ്ടാകും. ഒരു കാരണവശാലും തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ കോട്ടിങ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പെബിൾ എന്ന് പറയുന്ന മോഡൽസിന് 7 വർഷം കമ്പനി വാറണ്ടി കൊടുക്കുന്നത്. ഇനി സ്പ്രിൻ ഹോട്ട് എന്ന് പറയുന്ന ഈ ഒരു മോഡലിൻ്റെ ഇന്നർ ടാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ SS ആയിരിക്കും വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിരിക്കും വരുന്നത്. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് കോട്ടിംഗ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നിരുന്നാലും നമ്മുടെ ഇന്നർ ടാങ്കിൻ്റെ ഉള്ളിൽ ബെൽഡിങ് വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് കൊറോഷൻ കോട്ടിംഗ് കൊടുക്കുന്നുണ്ട്. എപ്പക് കോട്ടിംഗ് അല്ല കൊടുക്കുന്നത്, കൊറോഷൻ കോട്ടിംഗ് കമ്പനി കൊടുക്കുന്നുണ്ട്. 5 വർഷമാണ് ഇന്നർ ടാങ്കിന് കമ്പനി വാറണ്ടി കൊടുക്കുന്നത്. ഇന്നർ ടാങ്ക് എങ്ങനെയാണ് കംപ്ലൈൻറ്റ് ആവണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വാട്ടർ ഹീറ്ററിൻ്റെ ഇന്നർ ടാങ്ക് എങ്ങനെയാണ് കംപ്ലൈൻറ്റ് ആവണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തുരുമ്പ് പിടിച്ച് കംപ്ലൈൻറ്റ് ആവാം. അതുപോലെ തന്നെ അതിൽ പൊട്ട് വീഴാം, അത് ഡാമേജ് ആവാനുള്ള ചാൻസും ഉണ്ട്. ഇതൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ്, ഇതൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയാണ് അതിൻ്റെ ഉള്ളിൽ ഓരോ കോട്ടിങ്ങുകൾ കമ്പനി കൊടുക്കുന്നത്. അതുപോലെ സ്റ്റീലിൻ്റെ ക്വാളിറ്റി കൂട്ടി കൊടുക്കുന്നത്. നമുക്ക് തുരുമ്പ് പിടിക്കണത്, ഇന്നർ ടാങ്ക് തുരുമ്പ് പിടിക്കണത് എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒത്തിരി നാൾ വെള്ളം കെട്ടിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉപയോഗിക്കാണ്ട് ഒത്തിരി നാൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെൽഡിങ് വരുന്ന ഭാഗങ്ങളിൽ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലീക്ക് ആവണം എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊട്ട് വീഴണം എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഹൈറ്റിൽ നിന്ന് ഹൈ പ്രഷറിൽ വെള്ളം നമുക്ക് വാട്ടർ ഹീറ്ററിലേക്ക് വരുമ്പോൾ, ഉദാഹരണത്തിന് ഫ്ലാറ്റിലൊക്കെ ഏറ്റവും ഹൈറ്റിലായിരിക്കും അതിൻ്റെ ടാങ്ക് ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ വെള്ളം ഈ ഒരു വാട്ടർ ഹീറ്ററിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ടാങ്കിൻ്റെ ക്വാളിറ്റി കുറവാണെന്നുണ്ടെങ്കിലും ലീക്ക് വരാം. ഇനി 1000-1500 രൂപയുടെ വ്യത്യാസം നിങ്ങൾ നോക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ഏറ്റവും നല്ല മോഡൽ പെബിൾ എന്ന് പറയുന്ന മോഡലാണ്. ഞാനതും പറഞ്ഞ് സ്പ്രിൻ ഹോട്ട് കൊള്ളൂല എന്നല്ലട്ടാ പറയണത്. സ്പ്രിൻ ഹോട്ടും പെബിളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ രണ്ട് മോഡലിൽ ഏറ്റവും നല്ലത് പെബിൾ എന്ന് പറയുന്ന മോഡലാണ്. പിന്നെ അതുപോലെ തന്നെ
ഒത്തിരി പ്രഷർ കൂടിയ സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ട് ഫ്ലാറ്റിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒത്തിരി പ്രഷറായിരിക്കും വെള്ളത്തിന് വരുന്നത്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ ഏറ്റവും നല്ല മോഡൽ പെബിൾ എന്ന് പറയുന്ന മോഡലാണ്. ഇനി ഈ സ്പ്രിൻഹോട്ട് എന്ന് പറയുന്ന മോഡൽ നമ്മുടെ വീട്ടിലെ യൂസേജിന്, നോർമൽ യൂസേജിന് അല്ലെങ്കിൽ പ്രഷർ കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ സ്പ്രിൻഹോട്ടോ പെബിളോ നിങ്ങൾ യൂസ് ചെയ്തോ. ഒത്തിരി പ്രഷർ വരുന്ന സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ, വെള്ളത്തിന് പ്രഷർ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പെബിൾ എന്ന് പറയുന്ന മോഡലാണ് ഏറ്റവും നല്ലത്. ഫ്ലാറ്റിലേക്കൊക്കെ നിങ്ങൾ വാട്ടർ ഹീറ്റർ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പെബിൾ എന്ന് പറയുന്ന മോഡലായിരിക്കും ഏറ്റവും നല്ലത് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈൽഡ് സ്റ്റീലാണ് അതിൻ്റെ ടാങ്ക് വരുന്നത്. എപ്പക്ട് എന്ന് പറഞ്ഞൊരു കോട്ടിങ്ങും കമ്പനി കൊടുക്കുന്നുണ്ട്.